അമാൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കോഴിക്കോടും കോഴികളൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് കാണാം. ഇതുപോലെയാണ് ഇപ്പോൾ നമ്മളെ കോഴിക്കോടൊക്കെ, ഇങ്ങനെ താഴെ മുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെയാണ്. അതിലിപ്പോൾ മുകളിലും കുറച്ച് കോഴികളൊക്കെ ഉണ്ട്, അതുപോലെ താഴത്തും ഉണ്ട്. മുകളിൽ കുറച്ച് കോഴികളെ മുകളിലാക്കലുള്ളൂ. പകലൊക്കെ നമ്മൾ എവിടേക്കെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിലാണ് ഇതിൽ കുറച്ചധികം കോഴികളൊക്കെ ആക്കുകയുള്ളൂ, പുറത്തൊക്കെ വിടാതെ ആക്കുന്ന സമയത്ത്. അല്ലാത്ത നേരത്ത് താഴത്തും മുകളിലും ആയിട്ടാണ് കോഴികളാക്കുക. മുകളിൽ കുറച്ച് കോഴികളും താഴത്ത് കുറച്ചധികം കോഴികളും അങ്ങനെയാണ് ആക്കുക. താഴത്ത് ഇതുപോലെ 2 സെക്ഷനായിട്ട് തന്നെയാണ്. ചെറിയ കുട്ടികളൊരു ഭാഗത്തും വലിയവരൊക്കെ ഒരു ഭാഗത്തും അങ്ങനെ ആയിട്ട്. കോഴികളൊക്കെ ഇപ്പം ഇങ്ങനെ വിടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതാണ്. ഇപ്പോൾ രാവിലെ ആയിട്ടാണ്, വീഡിയോ ഒന്നും വലിയൊരു വെളിച്ചമില്ലാത്തത്. പിന്നെ ഇപ്പം നമ്മൾ കോഴികളൊക്കെ വിട്ടാൽ അവർക്ക് ഭക്ഷണമൊക്കെ കുറച്ച് വിട്ടിട്ടേ കൊടുക്കുകയുള്ളൂ. എന്നാൽ പിന്നെ നമ്മൾ കോഴിക്കൂടിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ ഭക്ഷണവും വേസ്റ്റൊക്കെ ആക്കിയിട്ട് അങ്ങനെ ആക്കൂല. അപ്പോൾ കുറച്ച് ദൂരെ കൊണ്ടുപോയിട്ടാണ് ഭക്ഷണമൊക്കെ കൊടുക്കുക. അപ്പോൾ പിന്നെ അവർ വിട്ടാൽ തന്നെ വേഗം എവിടെ നമ്മൾ കൊടുക്കലെന്ന് കരുതിയാൽ അവിടെ തന്നെ എല്ലാവരും ഓടും. ആദ്യം തന്നെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് കോഴിക്കൂട് തുറക്കുക. അപ്പോൾ പിന്നെ എവിടെയാണെന്നുള്ള അവർക്ക് തന്നെ അറിയാം. അപ്പോൾ അത് കാരണം വേഗം അങ്ങോട്ട് തന്നെ എല്ലാവരും ഓടിക്കൊടുക്കുക. കോഴികൾ, നമ്മളെ കോഴികളൊക്കെ ഇപ്പോൾ പല വിധത്തിലുള്ള കോഴികളാണ്. പുള്ളിക്കോഴിയും, ഇതിപ്പോൾ നമ്മൾ അടുത്ത് താഴെ തന്നെയുള്ള മറ്റേ കൂടാണ് ഇപ്പോൾ ഇത്. താഴത്ത് 2 സെക്ഷനാക്കിയിട്ട് മാറ്റിയിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ ചെറിയ കുട്ടികളാണ്. ഇതിപ്പോൾ മുള്ളൻ കോഴിയാണ് ഇതിട്ടുള്ള ഈ കോഴികൾ. ഇവരെ നമ്മൾ പുറത്തോട്ടൊന്നും വിടൂല, അതിൽ തന്നെ നിർത്തണതാണ്. മറ്റേ കോഴികളൊക്കെ പുറത്ത് വിട്ട് ഓടിക്കളിക്കണ കോഴികൾ തന്നെയാണ്, പുറത്ത് വിടുന്നതാണ്. പിന്നെ എല്ലായിടത്തും കമ്പി വേലിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ നിർത്തുന്നതാണ്, നായൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചൊക്കെ വലുതായ പിന്നെ നമ്മൾ പുറത്തോട്ട് വിടുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ നമ്മൾ കൂടൊക്കെ വൃത്തിയാക്കണം, ഇടയ്ക്കൊക്കെ ഓരോന്ന് കൂടൊക്കെ വൃത്തിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കോഴികൾക്കൊക്കെ എപ്പോഴും അസുഖം വരും ചെയ്യും. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ കോഴിക്കൂടൊക്കെ നമ്മൾ വൃത്തിയാക്കൽ. ഇങ്ങനെ നല്ല അടിച്ച് അതിൻ്റെ ശേഷം കുറച്ച് കുമ്മായൊക്കെ ആദ്യം ഇടും. കൂടിൻ്റെ 4 പുറം അങ്ങനെ ഇടും. കുമ്മായ എല്ലായിടത്തും ഒന്ന് വെറുതെ കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ഈർച്ചപ്പൊടി ഇടുകയാണ്. ഈ മരത്തിൻ്റെ പൊടിയില്ലേ, ഈർച്ചപ്പൊടി എന്ന് പറയുന്നത്, ഇതുപോലെ ഇട്ടിട്ട് എല്ലായിടത്തും പരത്തി കൊടുക്കും. അത് നമ്മൾ അധികം കോഴികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് ഈർച്ചപ്പൊടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കും വേണം. നമ്മൾ ഈർച്ചപ്പൊടിയൊക്കെ ഇട്ട് ഉഷാറാക്കി എടുത്തതാണ് ഇപ്പോൾ. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ നമ്മളെ കൂട് കോഴികളൊന്നും ഇല്ലാത്ത സമയത്ത് താഴെയും മുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഇരിക്കണത്. മുകളിലത്തെ കൂടിൻ്റെ അടിയിൽ ഇതുപോലെ നമ്മൾ സീറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ താഴേക്ക് ഇങ്ങനെ വെള്ളമൊന്നും ആവണേനും കൂട് കേട് വരുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കട്ടിയുള്ള സൈസ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് പിന്നെ ഈർച്ചപ്പൊടി ഇട്ടിട്ടുള്ളത്. ഇതുപോലെയാണ് ഇപ്പോൾ ആ ഷീറ്റ്.
ഇതിൻ്റെ ബാക്കിലായിട്ട് ചെറിയൊരു കൂടുള്ളതാണ് ഇപ്പോൾ ഇത്. ഇതിൽ നമ്മളിതുപോലെ കുറച്ച് കോഴികളൊക്കെ ഇതിലാക്കും രാത്രിയാവുമ്പോൾ. പകൽ പിന്നെ കോഴികൾക്കൊക്കെ മുട്ടയിടാനൊക്കെ വേണ്ടിയിട്ട് കൊട്ടയൊക്കെ വെച്ച് കൊടുക്കണ കൂടാണിത്. രാത്രിയാവുമ്പോൾ ഇതുപോലെ കുറച്ചുകൂടി വലുതായ കുറച്ച് കുട്ടികളൊക്കെ ഇതിൽ നിർത്തുന്നതാണ്. അവരിതിൽ തന്നെ രാത്രിയായി നിൽക്കും. പക്ഷേ പുറത്ത് കൂടുന്ന കോഴികൾ തന്നെയാണ്. പകൽ ഇതുപോലെ കൊട്ട വെച്ച് കൊടുത്താൽ എല്ലാവരും മുട്ടയിടാനൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. കുറച്ച് ഇരുട്ടുള്ള കാരണം കോഴികൾക്ക് വന്നിരിക്കാനൊക്കെ സൗകര്യം. പിന്നെ ഇതുപോലെ കുറച്ച് മുകളിലായിട്ട് ഇങ്ങനെ ഉള്ള 2-3 കൂടാണിത്. ഇത് കോഴികളൊക്കെ പൊരുന്നാൻ വെച്ച് കൊടുക്കാനും അതുപോലെ ചെറിയ കുട്ടികളൊക്കെ ആക്കാനൊക്കെ ഉള്ള കൂടാണ്. ഇതൊക്കെ തുറന്ന് വിട്ട് കൊടുക്കാത്ത കോഴികളാണിപ്പോൾ ഇത്. കുറച്ച് വലുതാവോളൊക്കെ ഇതിൽ നിർത്തും, പിന്നീട് താഴത്തേക്ക് ആക്കുക. അതുപോലെ നമ്മളെ കൂടിൻ്റെ മുകളിൽ തന്നെ ഇതുപോലെ ഓരോ ബോക്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴികളൊക്കെ അവിടെ വന്ന് മുട്ടയിടുകയൊക്കെ ചെയ്യും. ഒരു കോഴി അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കാത്ത് അടുത്ത കോഴി എണീറ്റ് പോകാൻ വേണ്ടി കാത്തിരിക്കണ അടുത്ത കോഴി അപ്പോൾ അതിൻ്റെ മുകളിൽ ഇരിക്കണേ. ഇതുപോലെയൊക്കെ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒരു ബോക്സൊക്കെ വെച്ച് കൊടുക്കുക. അതേപോലെ കൊട്ടയൊക്കെ വെച്ച് കൊടുത്താൽ പിന്നെ അവിടെ ഇവിടെ ഒന്നും പോയിട്ടൊന്നും കോഴികൾ മുട്ടയിടൂല. അപ്പോൾ അവിടെ തന്നെ വന്നിട്ട് തന്നെ മുട്ടയിടും ചെയ്യും. ഇതുപോലെ ഓരോ ബോക്സൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കോഴിമുട്ടയൊന്നും കാക്ക കൊണ്ടുപോകാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയണ പോലെ അതുപോലെ കുറേ ഇലകളൊക്കെ കെട്ടിക്കൊടുത്താൽ അവർക്ക് എപ്പോഴും ഓരോന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനാവും ചെയ്യും. പിന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കുറച്ചൊരു കുറവുണ്ടാവും ചെയ്യും. ഒരുപാട് ഇലയൊക്കെ ഇങ്ങനെ കൊടുന്ന് കെട്ടിത്തൂക്കി കൊടുത്താൽ. ഈ ചായ മനസ്സിൻ്റെ കൊമ്പൊക്കെ ഓരോന്ന് കുഴിച്ചിട്ടാൽ മതി. അതെന്നാൽ എപ്പോഴും നമുക്ക് ഇല പൊട്ടിക്കാനുണ്ടാവും ചെയ്യും. വേനൽക്കാലത്താണെങ്കിലും എപ്പോഴും ഇല കിട്ടുന്നതാണ് ഇപ്പോൾ ഈ ചായ മനസ്സാറിന് ഈ ചീര. ഇത് നമ്മൾ കുറച്ചധികം കുഴിച്ചിട്ടാൽ നമ്മളിങ്ങനെ പൊട്ടിക്കണതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാവും ചെയ്യും. പിന്നെ കോഴികൾക്കും തന്നെ നല്ല ഇഷ്ടമുള്ളതുമാണ്. പിന്നെ കോഴികൾ മുട്ടയിടാനും ഇതിനൊക്കെ നല്ല ഉഷാറുമാണ് കഴിച്ചാൽ. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ കോഴികളൊക്കെ ഇങ്ങനെ പല വിധത്തിലുള്ള കോഴികളാണ്. ഇങ്ങനെ മുള്ളൻ കോഴി, അതേപോലെ ഒരു തലയിലൊക്കെ ഒരു തൊപ്പിയായിട്ടുള്ളൊരു സൈസ് തൊപ്പിക്കോഴി, പല വിധത്തിലുള്ള കോഴികളാണ്. ഇത് പാലക്കാടൻ കോഴി പറഞ്ഞിട്ടൊരു ചെറിയ കോഴി. ഇതിങ്ങനെ ഫാൻസി കോഴിയായിട്ട് വാങ്ങിയതാണ്. ഇത് പിന്നെ ഈ കോഴി മാത്രം തന്നെ ഉള്ളൂ ഇങ്ങനെ ഉള്ളത്. പിന്നെ മുള്ളൻ കോഴിയുടെ തന്നെ പല കളറ് കോഴികളും ഉണ്ട്. ഇതൊരു വെള്ള കളറും അതുപോലെ മറ്റേതൊരു ബ്രൗൺ കളറ്, അങ്ങനെയൊക്കെയുള്ള കോഴി. ഇതാണിത് വേറൊരു കളറ്. ഇതതിൻ്റെ തന്നെ ചേവലാണ്. പിന്നെ ചെറിയ കുട്ടികളാണ് അതിൻ്റെ കുട്ടികളൊക്കെ. പിന്നെ നമ്മളിതുപോലെ അങ്ങനെ മൺകലത്തിലൊക്കെ ഒന്ന് വെള്ളം വെച്ച് കൊടുത്താൽ പെട്ടെന്നൊന്നും അവർ തട്ടിമറിച്ച് കളയൂല്ല. നമ്മൾ വേറെ പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്താൽ കുറേ കഴിയുമ്പോൾ അതൊക്കെ അങ്ങനെ മറിച്ചിട്ടും കണ്ടിരിക്കും. ഇതാകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് മറിഞ്ഞു വീഴില്ല. എപ്പോഴും അതിൽ വെള്ളം നിൽക്കുകയും ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോ നനച്ച് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ചൂടത്തൊക്കെ അവർക്കിങ്ങനെ ചിക്കി ചകയാനൊക്കെ സുഖമാണ്. അപ്പം നമ്മളിങ്ങനെ നനച്ച് കൊടുക്കുക ചെയ്യുക തെങ്ങിൻ്റെ ചൂടൊക്കെ. അപ്പോൾ ഇങ്ങനെ ചിക്കി ചനക്കി എന്തെങ്കിലുമൊക്കെ ചെതലും പുഴുക്കളൊക്കെ പൊറുക്കാനും അതുപോലെ ഇങ്ങനെ അവർ കുളിക്കുക എന്നറിയാലോ. ഇങ്ങനെ കോഴികളൊക്കെ അതേമാതിരി ചനക്കിയിട്ട് മണ്ണിലിങ്ങനെ ഇരുന്ന് ചെയ്യുന്നതാണല്ലോ. അതുപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവർക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താലും ചുവട്ടിലൊക്കെ വെയിലാകുമ്പോൾ ഇന്ന് അതിൽ ചുവട്ടിലൊക്കെ കയറി ഇരിക്കാനൊക്കെ ഉഷാറാണ്. ഉച്ചയായ എല്ലാവരും ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ ഇരിക്കുക ചെയ്യുക. നാല് പുറക്കൊന്ന് നനച്ചു കൊടുത്താൽ അതുപോലെ ഇങ്ങനെ ഒരു ചെനക്കിയിരിക്കണതാണ്.
ഈ കോഴിയും കുട്ടികളൊക്കെ നമ്മൾ ഓലയൊക്കെ വെച്ചതിൻ്റെ മുകളിൽ കയറിങ്ങാണ്ട് മുട്ടിട്ട് വിരിച്ച് വന്ന കോഴിയും കുട്ടികളാണ്. മുട്ടിട്ടതൊന്നും കാണാതെ കിടന്ന് മുട്ടിട്ട് കോഴി വിരിച്ച് ശേഷമാണ് കണ്ടിട്ട് തന്നെ ഉള്ളത്. കൂടിൻ്റെ മുകളിലുള്ള കുറച്ച് ഓലകളുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ചോട്ടിലായിട്ട് പോയിട്ട് മുട്ടിട്ടതാണ് ഇപ്പോൾ ഈ കോഴി. പിന്നെ ഇതുപോലെ നമ്മളിങ്ങനെ ചെതൽ കൊടുന്ന് കൊടുക്കുകയാണെങ്കിൽ കോഴികളൊക്കെ പെട്ടെന്ന് വളരാനും അതുപോലെ മുട്ടയിടാനൊക്കെ ഉഷാറാണ്. എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കുറച്ച് മരങ്ങൾ വെച്ചങ്ങാണ്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. പിന്നെ അതിങ്ങനെ തിരിച്ചിടുമ്പോൾ അതിൻ്റെ അടിയിൽ ചെതൽ പിടിച്ചിട്ടുണ്ടാവും. കോഴികൾക്കൊക്കെ എപ്പോഴും കൊടുത്താൽ കോഴിക്കുട്ടികളൊക്കെ പെട്ടെന്ന് വളരാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെതലും പുഴുവും അതുപോലെ ഇലകളൊക്കെ കൊടുക്കുകയാണെങ്കിലാണ് കോഴികളൊക്കെ പെട്ടെന്ന് വളരും, അതേപോലെ മുട്ടയിടാനും ഒക്കെ നല്ലതാണ്. മറ്റേത് നമ്മൾ ഭക്ഷണത്തിനും തന്നെ ഒരുപാട് തീറ്റയൊക്കെ വാങ്ങി കൊടുക്കും വേണ്ടി വരും. ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഒരു കരിയും ഗോതമ്പും ഇതൊക്കെ കൊടുക്കണമൊക്കെ ഒന്ന് കുറക്കും ചെയ്യാം. അതുപോലെ നമ്മൾ വേസ്റ്റൊക്കെ ഒന്ന് ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചാൽ ഒരു മാസമാകുമ്പോഴത്തേന് തന്നെ നല്ല പുഴുക്കളൊക്കെ കിട്ടും. 15 ദിവസമാകുമ്പോഴത്തേന് നമുക്ക് ചെറിയ പുഴുകളുണ്ടാവും. ഒരു മാസമാകുമ്പോഴത്തേന് കുറച്ച് വലിയ പുഴുക്കളൊക്കെ ആയി കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഉഷാറായിട്ട് കോഴികളെ വളർത്തിയെടുക്കുകയും ചെയ്യാം. കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.